വെൽക്കം ബാക്ക് ടു കിച്ചൺ ടേൽസ്. കുറച്ച് നാളായിട്ട് നമ്മൾ കോണ്ടിനെൻ്റൽ ഡിഷസും പാർട്ടി ഐഡിയാസും ആയിരുന്നു ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കേരള ട്രഡീഷണൽ ഡിഷസ് ആണ്. വൺ ഇസ് പാൽ കപ്പ ആൻഡ് സെക്കൻഡ് വൺ കേരള സ്റ്റൈൽ ഫിഷ് കറി. ആദ്യം നമ്മൾ പാൽ കപ്പ ഉണ്ടാക്കാനായിട്ട് കപ്പ ഒന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഞാനൊരു 1 kg കപ്പയാണ് എടുത്തിരിക്കുന്നത്. ആൻഡ് ഇതുപോലെ ചെറിയ ക്യൂബ്സ് ആയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. പാൽക്കപ്പ എപ്പോഴും വൈറ്റ് കളറിലാണ് ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് സോൾട്ട് മാത്രം ഒന്ന് ആഡ് ചെയ്താൽ മതി. ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഞാനൊരു 2.5 kg കാളാഞ്ചി കൊണ്ടാണ് ഈ ഡിഷ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഫില്ലേ ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ മുള്ളും തലയും കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നത്. സോ അപ്പോൾ ഇത് ബാക്കിയുള്ള ഈ ഫില്ലേ നമുക്കൊന്ന് ഫ്രീസ് ചെയ്യാം. ഫിഷിൻ്റെ ഫ്രഷ്നെസ് റീറ്റെയിൻ ചെയ്യാനായിട്ട് എപ്പോഴും വാഷ് ചെയ്യാതെ വേണം ഫിഷ് ഫ്രീസ് ചെയ്യാനായിട്ട്. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ നേരത്ത് പ്രോപ്പറായിട്ട് തോ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ടും. സോ ഞാനിതൊരു 1/2 kg പോർഷനായിട്ട് ഡിവൈഡ് ചെയ്ത് സിപ്പ് ലോക്കിലൊന്ന് ഫ്രീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ യൂസ് ചെയ്യാൻ നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രീസറിൽ നിന്ന് ഒരു 4 hours എങ്കിലും മുമ്പ് എടുത്ത് പുറത്ത് വെച്ചിട്ട് പ്രോപ്പറായിട്ട് തോ ചെയ്തിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട് ഫിഷ്. ഇനി ഇതൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കാം. സ്പൈസി മീൻ വറ്റിക്കാനായിട്ട് ഞാനൊരു 10 ഷാലറ്റ്സ് എടുത്തിട്ടുണ്ട്. സ്മോൾ പീസ് ഓഫ് ജിഞ്ചർ, 5 to 6 ഗാർലിക് ക്ലോവ്സ്, 4 to 5 ഗ്രീൻ ചില്ലീസ്. ഇത്രയും നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ക്ലേ പോട്ടിലോട്ട് ആഡ് ചെയ്യാം. Then 2 tablespoons Kashmiri chilli powder, 1 tablespoon spicy chilli powder, 1/2 teaspoon turmeric powder, നന്നായിട്ട് വാഷ് ചെയ്ത് മലബാർ ടാമറിൻഡ് ഒരു 2-3 ചെറിയ പീസസ് മതിയാവും. ആൻഡ് സോൾട്ട് ആവശ്യത്തിന്. ആൻഡ് കുറച്ച് കോക്കനട്ട് ഓയിൽ. ഇത്രയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ വാഷ് ചെയ്ത് വെച്ച് ഫിഷിലോട്ട് ആഡ് ചെയ്യാം. അതിനൊരു 30 minutes ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. കുറച്ച് കറി ലീവ്സും കൂടി ആഡ് ചെയ്ത് ഒരു 1 cup വാട്ടറും കൂടി ഒന്ന് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. സോ കപ്പ ഇപ്പം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. പാൽക്കപ്പ റെഡിയാക്കാനായിട്ട് ഞാനൊരു 5 to 6 ഷാലറ്റ്സ്, 2 to 3 ഗ്രീൻ ചില്ലി, ചെറിയ 2 പീസ് ജിഞ്ചർ ആൻഡ് ഗാർലിക് അത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ക്ലേ പോട്ടിലോട്ട് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാം. ആൻഡ് കുറച്ച് മസ്റ്റേർഡ് സീഡ്സ്. ആൻഡ് ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് ഷാലറ്റ്സിൻ്റെ മിക്സ്. ഇത് ജസ്റ്റ് ഒന്ന് സോട്ടേ ചെയ്താൽ മതി, ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത കപ്പ ആഡ് ചെയ്യാം. ഇല്ല, ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്താൽ മതി. ഇനി ഒരു 1 cup തിൻ കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ബോയിൽ ചെയ്യിപ്പിക്കാം. ഈ ഒരു മിക്സ് ഒന്ന്
തിക്കനാകുമ്പോൾ 1 കപ്പ് തിക്ക് കോക്കനട്ട് മിൽക്കും കൂടി ആഡ് ചെയ്യാം. ആൻഡ് കുറച്ച് കറി ലീവ്സ് ആഡ് ചെയ്യാം. ആൻഡ് ജസ്റ്റ് സോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഞാനൊരു സെമി തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഇത് എടുക്കുന്നത്. സോ നമ്മുടെ ഫിഷ് കറിയുടെ കൂടെ സെർവ് ചെയ്യുന്ന പാൽ കപ്പ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ആൻഡ് നമ്മുടെ സ്പൈസി ഫിഷ് കറിയും റെഡി ആയിട്ടുണ്ട്. സോ ഇനി ഇതൊന്ന് സെർവ് ചെയ്യാം. മുള്ളും തലയൊക്കെ വെക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഈ ഒരു പ്രിപ്പറേഷൻ ആയിരിക്കും. പാൽ കപ്പ, സ്പൈസി തലക്കറി ആൻഡ് ക്രാബ് റോസ്റ്റ്. ക്രാബ് റോസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്.